ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണല്ലോ. ഇവിടെ ട്രിവാൻഡ്രത്ത് പുത്തരിക്കണ്ടം മൈതാനിയിൽ അക്വാ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഈ കൊറോണ വന്ന ശേഷം മിസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളിലൊന്നായിരുന്നു കേട്ടോ ഇങ്ങനെ ഈ മേളകൾ. അല്ലെങ്കിൽ എല്ലാ വർഷവും മാമ്പഴമേള, പായസമേള എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയും കനകക്കുന്നിലുമൊക്കെ ആയിട്ട് എല്ലാ വർഷവും പ്രത്യേകിച്ച് ഈ ഓണ സമയത്തൊക്കെ ഒരുപാട് ഉണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കൊറോണ വന്ന ശേഷം ഇതൊക്കെ നമുക്ക് മിസ് ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തതാണ്. ഇത് ഒക്ടോബർ 15 തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റായി. ഞങ്ങളെപ്പോഴും ലാസ്റ്റ് സമയത്തൊക്കെ ആയിരിക്കും എത്തുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്നൊരു ഉച്ച കഴിഞ്ഞപ്പോൾ ഇറങ്ങി, 2 മണിയൊക്കെ ആയപ്പോഴായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിഷുകളാണ്. കുറേ അധികം മത്സ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെയൊക്കെ പേരും കൂടി ഇതിൽ കാണിക്കാം. നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ കണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതിനോടൊക്കെ ഒരുപാട് ക്രേസുള്ള ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എന്തായാലും വാങ്ങിക്കും. കുറേ പേര് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ റേറ്റ് കണ്ട് ഞെട്ടിപ്പോയി എന്ന് പറയാൻ. 2500, 4000 ഇതൊക്കെയായിരുന്നു ഈ ഫിഷുകളുടെയൊക്കെ വില. പക്ഷെ കാണാൻ നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. നമുക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ അക്വേറിയത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ടുള്ള മീനുകളെക്കാട്ടിയും കുറച്ച് വെറൈറ്റി മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത്. എനിക്കിവിടെ കണ്ടതിൽ കുറച്ചെങ്കിലും പരിചയം തോന്നിയത് ഗോൾഡ് ഫിഷും ഗപ്പിയും മാത്രമാണ് കേട്ടോ. പിന്നെ പിരാന കേട്ടിട്ടുണ്ട്, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ നേരിട്ട് കണ്ടിട്ട്, നേരത്തെ ഞാൻ കാണിച്ചതായിരുന്നു പിരാന മീൻ. അപ്പോൾ അതാണ് കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള മീൻ എന്നൊക്കെ പറയുന്നത്. അതാണോ ഇതെന്ന് അറിയാൻ വയ്യ കേട്ടോ. നമ്മൾ അല്ലാതെ കണ്ടിട്ടുള്ള മനുഷ്യനെ പോലും തിന്നാൻ കഴിയുന്ന മീൻ. ഇതിനെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നില്ല. കുഞ്ഞു മീനായിരുന്നു. ചിലപ്പോൾ എൻ്റെ വലുതൊക്കെ ആയിരിക്കും അതിലുള്ളത്. അപ്പോൾ ഇതേ ഇവിടെ പ്രത്യേകിച്ച് കൊച്ചു കുട്ടിയൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇത് വരുവാണെങ്കിൽ മസ്റ്റായിട്ട് അവരെ ഒന്ന് കൊണ്ട് കാണിക്കണേ. കാരണം കുഞ്ഞുങ്ങൾക്കാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നത്. അവർക്ക് എന്തായാലും ഇഷ്ടമാവും. പ്രത്യേകിച്ച് എൻ്റെ മോളുടെയൊക്കെ പ്രായത്തിലുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. ഒരുപാട് പെറ്റ്സ് ഉണ്ട് കേട്ടോ. ബേഡ്സ്, ആനിമൽസ്, അങ്ങനെ ഇതുപോലെ ഫിഷസ്, ഇങ്ങനെ കുറേ അധികം ഇതുണ്ട്. അതുകൊണ്ട് അങ്ങനെ കുഞ്ഞു കുട്ടികളുള്ളവർ മസ്റ്റായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ നാട്ടിൽ വരുവാണെങ്കിൽ കൊണ്ട് കാണിക്കണം കേട്ടോ. ഒരുപാട് ടിക്കറ്റിനൊന്നും ഒരുപാട് പൈസ ഒന്നുമില്ല. അവർ 40 രൂപയായിരുന്നു ഇവിടെ ടിക്കറ്റിൻ്റെ വില. അങ്ങനെ കുറച്ച് കൂടുതലായാലും ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് ഒരു എക്സ്പീരിയൻസ് ആണ്. ഇതിനൊക്കെ നേരിട്ട് കാണേണ്ട. അവരൊക്കെ ഇതൊക്കെ ബുക്കുകളിലൊക്കെ വായിച്ചിട്ടൊക്കെ ഉണ്ടാവത്തുള്ളൂ. പടങ്ങളൊക്കെ കണ്ടിട്ടല്ലേ കാണത്തുള്ളൂ, ടി വിയിലും ഒക്കെ ആയിട്ട്. അപ്പോൾ നേരിട്ട് കാണുന്നത് എല്ലാം നമുക്ക് സൂവിൽ പോയാൽ പോലും ഇത്രയും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. അവിടെയൊക്കെ വൈൽഡ് അനിമൽസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഡൊമസ്റ്റിക് അനിമൽസ് ഒന്നും ഒരുപാടൊന്നും ഉണ്ടാവത്തില്ലല്ലോ. ഇവിടെ എല്ലാവിധം ഡൊമസ്റ്റിക് അനിമൽസും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബോക്സിലിരിക്കുന്ന സ്പൈഡറാണ് കേട്ടോ. ഈ സ്പൈഡറിനെ വീട്ടിൽ ആരെങ്കിലും വളർത്തുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ഞാനിതുവരെയും കണ്ടിട്ടില്ല. ടി വിയിൽ പോലും ഇങ്ങനെ സ്പൈഡറിനെ വളർത്തി കണ്ടിട്ടില്ല. നമ്മുടെ സ്പൈഡർമാൻ സിനിമയിലൊക്കെ സ്പൈഡറിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ വളർത്തി ഞാൻ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വലിയ സ്പൈഡർ, നമ്മുടെ സാധാരണ കുഞ്ഞു സ്പൈഡർ, ഇതൊരു വലിയ സ്പൈഡറായിരുന്നു. പിന്നെ ഇത് ഈ ഒരു മീനുണ്ടല്ലോ, ഞാനിപ്പോൾ ഈ കാണിച്ച ഈ വൈറ്റ് കളർ അക്സലോട്ടി എന്നാണ് കേട്ടോ എൻ്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിന് കയ്യും കാലും ഒക്കെ ഉള്ള മീനായിരുന്നു കേട്ടോ. മീനാണ്, പക്ഷേ അതിൽ കയ്യും കാലും ഒക്കെ നമ്മൾ സാധാരണ ഈ അരണയ്ക്കൊക്കെ ഉണ്ടാവത്തില്ലേ കയ്യും കാലും, അതുപോലെ കയ്യും കാലും ഒക്കെ ഉള്ള ടൈപ്പ് മീനായിരുന്നു. മീനുകൾ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് അണ്ണാനും എലികളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഷുഗർ ഗ്ലൈഡർ എന്ന് പറയുന്ന ഒരു ഇതിലുള്ള ഒരു അണ്ണാന്, എനിക്ക് അണ്ണാനെ പോലെയാണ് കേട്ടോ തോന്നിയത്. അണ്ണാനായിരിക്കണം. അവിടെ നമുക്കങ്ങനെ പറഞ്ഞു തരാനായിട്ട് ആരുമില്ല. അങ്ങനെ ഗൈഡ്സിനെ നിർത്തിയിട്ടില്ല. നമ്മൾ തന്നെ എല്ലാം വായിച്ച് മനസ്സിലാക്കണം. പേരും റേറ്റും ഒക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്നു കുറേ അധികം എലികളായിരുന്നു കേട്ടോ. ഈ എലികളെ വീട്ടിൽ വളർത്തി എനിക്കറിയില്ല. അല്ലാതെ നമ്മൾ ഈ സയൻറ്റിസ്റ്റുകളൊക്കെ ഇങ്ങനെ വൈറ്റ് കളർ എലികളെയൊക്കെ വളർത്തി ഞാൻ കണ്ടിട്ടുണ്ട് സിനിമകളിലൊക്കെ. അല്ലാതെ വീടുകളിൽ വളർത്തി എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ കുറേ അധികം വെറൈറ്റി എലികളുണ്ടായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണേ, ഇങ്ങനെ വീടുകളിൽ എലികളെ വളർത്തി ആർക്കെങ്കിലും പരിചയമുണ്ടോ, കണ്ടിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത്, നമ്മൾ സാധാരണ എലികൾ ഈ മാജിക്കിനൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ ഡാൻസ് കളിക്കുന്ന രീതിയിലൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ അല്ലാതെ തന്നെ വെറുതെ ഇങ്ങനെ കൂട്ടിലിട്ടിരിക്കുകയാണ്. പക്ഷേ അവരിങ്ങനെ റിങ്ങിലൊക്കെ കയറി ഇങ്ങനെ ഓടുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ നമ്മുടെ ഇതിൻ്റെയൊക്കെ റേറ്റുകൾ കുറച്ച് കൂടുതലാണ്
എലികളാണ് കേട്ടോ. ചിലവിനൊക്കെ 2000 രൂപയ്ക്കൊക്കെ ഉള്ള എലികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കുഞ്ഞെലികളില്ല, നമ്മുടെയൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു എലി എങ്ങനെ നമ്മൾ കാണുവാണെങ്കിൽ അതിനെ പിന്നെ നമ്മൾ അതിനെ കെണി വെച്ചൊക്കെ പിടിച്ച് കൊല്ലുമായിരിക്കുമല്ലോ ചെയ്യുന്നത്. ഇവിടെ സാധാരണ അതുപോലത്തെ കുഞ്ഞെലികൾ 30 രൂപയ്ക്ക് റേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ ആ ഒരു റേറ്റ് കണ്ടപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇങ്ങനെ ഈ സാധാരണ നമ്മുടെയൊക്കെ വീട്ടിലുള്ള എലികൾ എന്തിനാണ് ഇങ്ങനെ വെച്ചാൽ ഇതൊക്കെ 50 റുപ്പീസിനൊക്കെ ഉള്ള എലികളാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ 30 റുപ്പിയൊക്കെ കാണിക്കുന്നില്ലേ. അപ്പോൾ അതൊക്കെ ഓരോന്നിൻ്റെ റേറ്റ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു റാറ്റിനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതുപോലെ നമ്മൾ സർക്കസ് കൂടാരത്തിലൊക്കെ കാണിക്കുന്നില്ല, അതുപോലെ ഓരോന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. നമ്മൾ സർക്കസിന് പോകുമ്പോൾ മാത്രമാണ് കാണുന്നത്. അവരിങ്ങനെ ജസ്റ്റ് ചിലപ്പോൾ ഇതുപോലെ നടക്കുന്നതായിരിക്കും, പക്ഷെ നമുക്കത് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നും കേട്ടോ. അതിങ്ങനെ ഓടുന്തോറും ഇതുപോലെയൊക്കെ ഇങ്ങനെ കയറി ഓടുന്നത് കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് ഫുള്ള് സ്ക്യൂറൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നല്ല ഭംഗിയായിരുന്നു. ലൂസി എന്നാണ് എൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നത്. ലൂസിയെ കാണാൻ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടാൽ ജസ്റ്റ് ഒന്ന് തൊടാനായിട്ട് തോന്നും. അങ്ങനെ വെൽവെറ്റ് ആ ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഷുഗർ ഗ്ലൈഡറൊക്കെ ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. ഞാൻ കൂട്ടിലൊക്കെ 2 തട്ടൊക്കെ കൊടുത്തു നോക്കി, പക്ഷെ അവർ എഴുന്നേക്കുന്നേ ഉണ്ടാകും. 2 പേരും നല്ല സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. ചെറുതിലൊക്കെ പെയറായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറുതിലൊക്കെ അങ്ങനെ സിംഗിളായിട്ട് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ചത്തുപോയതാണോ ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒരു അക്രമ സ്വഭാവങ്ങളൊക്കെ കാണിക്കുമല്ലോ, ഇനി അതുകൊണ്ട് മാറ്റിയിട്ടിരിക്കണമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമുക്കൊരുപാട് നല്ല സന്തോഷം തോന്നുന്ന കുറേ അധികം കിളികളായിരുന്നു കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ ഈ കിളികളൊക്കെ കാണാനായിട്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഈ ഭംഗിയൊന്നും അല്ല കേട്ടോ, നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അത്രയ്ക്ക് സുന്ദരികളായിരുന്നു കേട്ടോ ഈ കിളികളെല്ലാം. റേറ്റ് നമുക്ക് പല രീതിയിലും ഉണ്ട് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്നതിനൊക്കെ കുറച്ച് റേറ്റ് കൂടണം. 3000, 2000, 4500, അവിടെ 50000 രൂപയ്ക്കുള്ള കിളികളവരും ഉണ്ടായിരുന്നു കേട്ടോ, മക്കാവോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കുറേ അധികം കിളികൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി. പക്ഷേ എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വളർത്താനൊന്നും അത്ര ഇഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ കാണാനുള്ളൊരു ഇതേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ എനിക്ക് പാമ്പ് വരുമെന്നൊക്കെ ഉള്ളൊരു പേടി കൊണ്ടിട്ട് എനിക്കങ്ങനെ വീട്ടിൽ കൊണ്ടിട്ട് വളർത്താനൊന്നും അത്ര ഇഷ്ടമില്ല. പക്ഷേ നമുക്ക് ഒരുപാട് നമ്മുടെ സ്ട്രെസ് ഫ്രീ ഒക്കെ ആവാനായിട്ടും ഭയങ്കരമായിട്ട് നല്ലതായിരിക്കട്ടെ ഇവരുടെ കൊഞ്ചലും എപ്പോഴുള്ള വിളിയും അവരുടെ കൂടെയുള്ള പരിചരണമൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും ഇവരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ. ഡയമണ്ട് ഡവ് ഞാൻ ആദ്യമായിട്ട് കാണുവാണ് ഈ ഒരു ഡവിനെ. സാധാരണ നമ്മൾ പ്രാവിനെ കണ്ടെങ്കിൽ ഈ ഒരു രീതിയിലുള്ളത് ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. ഇവിടെ പെറ്റ്സ് മാത്രമല്ല അവർക്ക് വേണ്ടിയിട്ടുള്ള ആക്സസറീസും ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടുള്ള കൂട്, ഫുഡ്, പിന്നെ നമ്മൾ പൂച്ച അങ്ങനെയൊക്കെ ഉള്ള വളർത്തുന്നതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള കയറ് അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലും ഇവർക്ക് ഫുഡ് കൊടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നു സൺഫ്ലവറിൻ്റെ വിത്താണ് കൊടുത്തിരിക്കുന്നത് തോന്നുന്നു. ഞാൻ ഈ വീടുകളിലൊക്കെ വളർത്തുമ്പോൾ കണ്ടിട്ടുള്ളത് അവരൊക്കെ തിന വാങ്ങിയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ ഇതൊരു ഓന്താണ് കേട്ടോ. ഓന്തിനെ നമ്മൾ വളർത്തുന്ന അറിയാം, പക്ഷെ ഞാൻ നേരിട്ട് കണ്ടിട്ടേ ഇല്ല ഇങ്ങനെ വളർത്തുന്ന ഓന്തിനെ. അല്ലാതെ തന്നെ എന്താണ് നമ്മൾ TV-യിലും അങ്ങനെയുള്ളതൊക്കെ അല്ലേ കാണുന്നത്. പിന്നെ ഈ ഒരു കൗണ്ടറിൽ നമുക്ക് ബേഡ്സിനെയും ഇതുപോലെ പാമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെയൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാമായിരുന്നു. ഇവിടെ 2 പേർക്കും വേണ്ടിയിട്ട് അവർക്ക് 2 പേർക്കും താല്പര്യമില്ല, 2 പേർക്കും പേടിയാണെന്നാണ് പറഞ്ഞത്. പാമ്പൊക്കെ ഇനി എങ്ങാനും സ്വഭാവം മാറി കൊത്തിയാലോ എന്നൊക്കെ ഉള്ള പേടിച്ചിട്ട് 2 പേരും വേണ്ടാന്ന് കേട്ടോ. പക്ഷേ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇതെടുക്കുന്നത് നോക്കി നിന്നു കേട്ടോ കുറച്ച് സമയത്തേക്കും. നമ്മുടെ 2 ഹരിഹർ നഗർ സിനിമ ഉണ്ടല്ലോ, അപ്പോൾ അതിലൊരു കുഞ്ഞു മുതലേ കാണിക്കുന്നത് ഒരു പെറ്റായിട്ട് വില്ലൻ്റെ ഒരു പെറ്റായിട്ട് കാണിക്കുന്ന ആ ഒരു മുതലേ വെച്ചിട്ടൊക്കെ ഫോട്ടോ എടുക്കാനായിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ 2 പേർക്കും വേണ്ടി കേട്ടില്ല, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഈ ഒരു ഏരിയ ഫുള്ളായിട്ടും ബേഡ്സാണ്. 2 സൈഡിലും ഇഷ്ടംമാതിരി ബേഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ അധികമൊക്കെ പേരൊക്കെ നോക്കി. പിന്നെ നമ്മൾ എപ്പോഴും ഇങ്ങനെ വീഡിയോ എടുത്താൽ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വീഡിയോ ഇട്ട് പിന്നെ ഞാൻ വീഡിയോ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് കൊണ്ടിങ്ങനെ പോയിട്ട് പിന്നീട് ഞാൻ അല്ലാതെ വന്ന് കാണുമായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഇത് എന്താണ് പ്രാവാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് നല്ല കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ ഈ ക്യാമറയിലോട്ട് നോക്കിയാൽ ആ ഒരു ഭംഗി നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതൊക്കെ വീഡിയോ എടുത്തിട്ട് പോയിട്ട് രണ്ടാമത് വീണ്ടും വന്ന് കാണുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ദേ ഈ വരുന്നത് എൻ്റെ മോളുടെ ഫേവററ്റ് ആണ് കേട്ടോ, പേർഷ്യൻ ക്യാറ്റ്. ഒരുപാട് ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വാങ്ങണമെന്ന് കരുതുന്ന ഒരു കാര്യമാണ് ഈ ഒരു പേർഷ്യൻ ക്യാറ്റിനെ. എനിക്കിതിനെ കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ഷാദിയത്താടെ ബൂബുവിനെയും ഹിമയുടെ പിന്നെ വാവക്കുട്ടനെയൊക്കെയാണ് കേട്ടോ. അവരെയൊക്കെയാണ്. അത് പിന്നെ മോളെ എപ്പോഴും സ്നോബൽ എന്ന് പറഞ്ഞ് നടക്കും കേട്ടോ. കാരണം അവളുടെ കൊച്ചു TV-യിലുണ്ടല്ലോ ഈ ഒരു സ്നോബൽ. അപ്പോൾ അവൾ അത് കണ്ടിട്ടാണ് ഇങ്ങനെ സ്നോബിയെ വേണമെന്ന് പറഞ്ഞത്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ എന്താണ്
ഇങ്ങനെ ഒരാളെ വാങ്ങുവാണെങ്കിൽ നമ്മൾ നമ്മളെ മക്കളെ സ്നേഹിക്കുന്ന പോലെ അവരെ കൊണ്ട് കെയർ ചെയ്ത് കൊണ്ട് നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ എനിക്ക് അതൊന്നും പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഒന്ന് നമുക്കൊന്ന് ഒറ്റപ്പെടലൊക്കെ അനുഭവിച്ച് തുടങ്ങുന്ന സമയമല്ല, നമ്മുടെ മക്കളൊക്കെ വളർന്ന് അവരവരുടേതായ രീതിക്കൊക്കെ പോയി തുടങ്ങുമ്പോൾ ഇതൊരെണ്ണം വാങ്ങണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ കുറേ അധികം മുയലുകളുണ്ട്. മുയലുകൾ എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്കത് അത്ര ഇൻട്രസ്റ്റ് ഇല്ല കാണാനായിട്ടും. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളത് കണ്ട് അങ്ങനെ കിടക്കുവാണല്ലോ. അതുകൊണ്ട് എനിക്ക് മുയലുകളെ കാണാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ ഈ പൂച്ചകൾ എനിക്ക് അത്ര ഇഷ്ടമുണ്ട്. സ്നോബലിനെ പോലെ തന്നെയുള്ള ഒരാളിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. എൻ്റെ മോള് സ്നോബലിനെ തന്നെയാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫുൾ എന്തോ ഒരു കലിപ്പ് ലുക്കിലാണ് ഇരിക്കുന്നത്. നമ്മളൊക്കെ എന്തോ അവന് കൊടുക്കാനുണ്ട് എന്നുള്ള രീതിയിലാണ് ഇങ്ങനെ കലിപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇവിടെ ഒരാൾ ഞങ്ങൾ വരുന്ന സമയം വരെയും ഡാൻസ് കളിയായിരുന്നു കേട്ടോ. നല്ല ക്യൂട്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ കുറേ സമയത്തിൽ തന്നെ നോക്കിക്കൊണ്ട് നിന്നു കേട്ടോ. എനിക്കൊരു 10-15 മിനിറ്റുള്ള ഈ ഒരു ബേർഡിനെ മാത്രം ഞങ്ങൾ നോക്കി നിന്നു. അത്രയ്ക്കും ക്യൂട്ടായിരുന്നു എൻ്റെ ഈ ഒരു ഡാൻസ് കാണാനായിട്ട്. പെറ്റ്സ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഡോഗ്സിനെ ഒന്നും കണ്ടിട്ടേ ഇല്ലായിരുന്നു. ഡോഗ്സ് എന്താണെന്ന് എനിക്കറിയില്ല. ഈ ഡോഗ്സിൻ്റെ കുറേ വെറൈറ്റികളുള്ളതല്ലേ, ഡോഗ്സ് ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞാൽ കുറേയധികം സ്റ്റോളുകളായിരുന്നു, ഡ്രസ്സിൻ്റെയും ഫാൻസി ഐറ്റംസ്, പിന്നെ അല്ലാതെ എയർ ഫ്രയർ, അങ്ങനെ കുറേയധികം സ്റ്റോൾസ് ആയിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടോ. മോക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഫാൻസി ഐറ്റംസ്, പിന്നെ അല്ലാതെ പഴയകാല മിഠായികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സ്റ്റോളുകളിൽ കുറച്ച് എക്സ്പെൻസീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യും കേട്ടോ. നമ്മൾ സാധാരണ വാങ്ങുന്നതിനെക്കാട്ടിയും അങ്ങനെ ഒരുപാട് എക്സ്പെൻസീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, സാധാരണ കടകളിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും. ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഓർഡർ കൊടുക്കണം, എന്നിട്ട് അവർ വീട്ടിൽ കൊണ്ട് വരുവാണ് ചെയ്യുന്നത്. മെത്ത, കട്ടിൽ, അങ്ങനെയൊക്കെ ഉള്ളത്. അത് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോകാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ബുക്ക് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ വീട്ടിൽ കൊണ്ട് തരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു കൗണ്ടറിൽ എയർ ഫ്രയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരെണ്ണം വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ തീരെ ചെറുതായിപ്പോയി. കുറച്ച് വലിയ ടൈപ്പ് വാങ്ങുന്നതല്ലേ നല്ലത്. നമുക്ക് എന്തായാലും ഒരുപാട് യൂസ്ഫുൾ ആവുന്നൊരു പ്രോഡക്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഇതിലനുസരിച്ചിട്ട് എല്ലാവർക്കും വേണ്ട. കാരണം എല്ലാവർക്കും കൊളസ്ട്രോളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നാലും നമുക്ക് ഫിഷ് ഫ്രൈയും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ എണ്ണയില്ലാതെ തന്നെ വാങ്ങി ഹെൽത്തി ആയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒരു സംഭവമാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ല 1500 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. 3000 രൂപയുടെ സാധനം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഓഫറിൽ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ വാങ്ങിയിട്ടില്ല, എനിക്ക് കുറച്ച് ചെറുതായിട്ട് തോന്നി, അതുകൊണ്ടാണ്. പിന്നെ ബാഗ്സിൻ്റെയും പേഴ്സിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു കൗണ്ടർ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല റേറ്റ് കുറവായിരുന്നു. പക്ഷേ ഞാനൊന്നും വാങ്ങിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോക്കി വന്നേ ഉള്ളൂ. എന്ത് കമ്പനി സാധനമാണോ അല്ലതെന്ന് അറിയത്തില്ലല്ലോ. ഞാൻ പണ്ടൊക്കെ ആണെങ്കിൽ ക്വാളിറ്റി നോക്കാതെ ബാഗ്സൊക്കെ വാങ്ങുമായിരുന്നു കേട്ടോ. ഇതുപോലെ എങ്ങനെ മേളക്കൊക്കെ വരുമ്പോൾ വാങ്ങിക്കുമായിരുന്നു. പക്ഷേ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും കേട്ടോ. എൻ്റെ ഈ തൊലി ഇങ്ങനെ ഇളവി പോകും, എൻ്റെ പുറത്തുള്ള ഒരു ഇതുണ്ടല്ലോ അതങ്ങ് ഇളവി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ നല്ല കമ്പനി ബാഗൊക്കെ നോക്കി വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഒട്ടും ലാസ്റ്റ് ചെയ്തില്ല. അതുകൊണ്ട് കൂടിയാണ് ഇങ്ങനെയുള്ള ബാഗുകളൊക്കെ വാങ്ങൽ നിർത്തിയത് കേട്ടോ. പിന്നെ ഇവിടെ അലുവ, പിന്നെ എനിക്ക് ഏറ്റവും ഇതായിട്ട് വേണ്ടി നമുക്ക് കുറേ നൊസ്റ്റ് ഉണർത്തുന്ന കുറേയധികം മിഠായികളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെയൊക്കെ കുഞ്ഞിൽ നമ്മൾ വാങ്ങിക്കാറില്ലേ, ആ രീതിയിലുള്ള കുറേയധികം മിഠായികൾ, അതിൽ കുറച്ചൊക്കെ നമ്മൾ വാങ്ങി കേട്ടോ. പിന്നെ കുറേ അച്ചാറുകളുണ്ടായിരുന്നു. മണം കാരണം നിൽക്കാനേ പറ്റില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് അങ്ങ് നല്ല മണമായിരുന്നു. പക്ഷെ അവരെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എത്രത്തോളം ഹൈജീനിക്കാണ്. അതുകൊണ്ട് ഞാൻ അന്നും വാങ്ങിയിട്ടില്ല. ഞാൻ വാങ്ങിയത് ഈ കുറച്ച് മിഠായികളായിരുന്നു. അതിൽ കളറുള്ളതൊന്നും വാങ്ങിയില്ല കേട്ടോ. അല്ലാതെയൊക്കെ ഉള്ള നമ്മുടെ ഈ കല്ല് മിഠായി, ഉരള് മിഠായി, അങ്ങനെയൊക്കെ ഉള്ളതുണ്ടായിരുന്നല്ലോ പണ്ട് നമ്മൾ കുഞ്ഞിലേ കഴിച്ചിട്ടുണ്ടായിരുന്നത്, അതൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള സ്റ്റോളുകളിൽ എല്ലാം എനിക്ക് തോന്നുന്നു മിക്ക സ്റ്റോളുകളിലും ഉണ്ടാവും ഈ ആദിവാസി ഹെയർ ഓയിൽ എന്നും പറഞ്ഞ് കൊണ്ടുവച്ചിരിക്കുന്നത്. അത് അടിപൊളിയാണ് കേട്ടോ. ഞാനിത് ഒരു തവണ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് എക്സ്പെൻസീവാണ്, എന്നിരുന്നാൽ കൂടിയും നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ മാറും കേട്ടോ. ഞാനിങ്ങനെ മുടി വളരുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മുടി കൊഴിച്ചിൽ മാറും. കാരണം എനിക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇവിടെ നിന്ന് വാങ്ങി ഇത് തേച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് നല്ല രീതിയിൽ അത് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത്തവണ ഞാൻ വാങ്ങിയില്ല, കാരണം ഇപ്പോൾ നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. പിന്നെ ഇവിടെ കുറേ അധികം കത്തികൾ, വെറൈറ്റി കത്തികളുണ്ടായിരുന്നു കേട്ടോ. പല വെറൈറ്റിയിലും പല രീതിയിലും ഒക്കെ ഉള്ള കത്തികളുണ്ടായിരുന്നു. ഞാനിതും വാങ്ങിയിട്ടില്ല, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് നോക്കി വന്നേ ഉള്ളൂ.
എനിക്ക് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നോക്കി തൊട്ടിട്ടൊക്കെ വരുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ എനിക്ക് ഈ കപ്പുകൾ വാങ്ങണമെന്നുണ്ടാവും കേട്ടോ. പക്ഷേ ഇത് അത്ര ക്വാളിറ്റി ഉള്ള കപ്പായിട്ട് തോന്നിയില്ല. അല്ലെങ്കിൽ ഞാൻ നല്ലൊരു കപ്പ് വാങ്ങിയത് എനിക്ക്, കാരണം രാവിലെ ചായയൊക്കെ കുടിക്കാനത്തെ കപ്പ് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അത്ര നല്ലൊരു ക്വാളിറ്റി ആയിട്ട് തോന്നിയില്ല. പിന്നെ നമ്മുടെ ഈ സോപ്പിൻ്റെ ഈ ഒരു ഡിഷ് വാഷറിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിങ്ങനെ വേറെ ഷോപ്പുകളിലൊന്നും കണ്ടിട്ടില്ല, പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു അത്. പിന്നെ അല്ലാതെ എന്താണ് നമ്മുടെ ഈ ഇതൊക്കെ അറിയത്തില്ലേ, എന്താണ് ഓൺലൈനിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. പയറൊക്കെ നമ്മൾ കത്രിക വെച്ചിട്ട് 3-4 ആയിട്ടൊക്കെ അരിയണം, അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ചോപ്പർ ഉണ്ടായിരുന്നു. പിന്നെ അതേ കുറേ അധികം വെറൈറ്റി പേനകളും പെൻസിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്, മോനും മോക്കും പിന്നെ എനിക്കുമായിട്ടൊക്കെ. ഇങ്ങനെ കാണാൻ ക്യൂട്ടായിട്ടുള്ള വെറൈറ്റി പെന്നുകളൊക്കെ ഇവിടെ നിന്നല്ലേ കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ സാധാരണ ഷോപ്പിൽ പോയാൽ ഇങ്ങനെയുള്ളതൊന്നും കിട്ടത്തില്ല. സാധാരണ പേനയൊക്കെയല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇതൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ അതേ മോക്ക് കുറച്ച് ഹെയർ ബാൻഡ്, ഹെയർ ക്ലിപ്സ്, ക്യൂടെക്സ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി കേട്ടോ. ഇവിടെ വന്നാൽ അറിയാതെ വാങ്ങിച്ചു പോകുന്നതാണ്. നമുക്ക് എത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഈ വളയൊക്കെ കണ്ടത് ഉള്ള അമ്മമാർക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ എത്ര വേണ്ടാന്ന് കരുതി നമ്മളെ വീട്ടിലുണ്ടെന്ന് കരുതിയിടന്നാൽ ഈ ഒരു ഇവിടെ എത്തുമ്പോൾ നമ്മൾ അറിയാതെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ നമ്മളറിയാതെ ഓരോന്ന് വാങ്ങിച്ചു പോകും. പക്ഷേ എനിക്ക് ഇവിടെയും കുറച്ച് എക്സ്പെൻസീവായിട്ട് തന്നെയാണ് തോന്നിയത്, സാധാരണ ഷോപ്പുകളെ കാട്ടിയൊക്കെ അപേക്ഷിച്ച്. എന്നാലും ഞാൻ വാങ്ങിയിട്ടുണ്ട്, 3-4 ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. റംസൂട്ടിയാണെങ്കിൽ കുറേ അധികം സാധനങ്ങൾ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ അതെല്ലാം തിരിച്ച് വയ്ക്കുകയാണ് ചെയ്തത്. കാരണം നമ്മുടെ റേറ്റ് നമ്മുടെ സാധാരണ ഷോപ്പുകളെക്കാട്ടിയും കുറച്ച് കൂടുതലായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ സാധനങ്ങളൊക്കെ തിരിച്ച് വെപ്പിച്ചു അവളെ കൊണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരുപാട് നാച്ചുറലായിട്ടുള്ള ശർക്കര, കരിപ്പട്ടി, ചുക്ക് കാപ്പി, പിന്നെ കുറേ അധികം സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അതൊക്കെ സൂപ്പർ സാധനങ്ങളാണ്. അതുപോലെ തന്നെ തേയിലയൊക്കെ കിട്ടും കേട്ടോ. നല്ല തേയിലകൾ കിട്ടും. അതൊക്കെ നല്ല സൂപ്പർ സാധനങ്ങളാണ്, ഞങ്ങൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ കണ്ണും പൂട്ടി നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്കുള്ള കരിപ്പട്ടിയും ശർക്കര അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നല്ല സൂപ്പർ സാധനങ്ങളാണ്. നമുക്കൊരു ടേസ്റ്റ് ചെയ്യാൻ തരും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അതുപോലെ നമുക്ക് വാങ്ങിച്ച് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമായിട്ട് വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു കൗണ്ടർ, ഇത് നമ്മുടെ കോലാപ്പൂർ ചെരുപ്പോ അങ്ങനെ എന്താ പറയത്തില്ലേ, അതാണ്. അത് സൂപ്പറാണ് കേട്ടോ. കുറേ ലാസ്റ്റ് ചെയ്യും. പക്ഷേ ഞാൻ ആ കൗണ്ടറിലോട്ടേ കയറിയില്ല. കാരണം അങ്ങോട്ട് കയറിയാൽ എൻ്റെ കൺട്രോൾ പോകും കേട്ടോ. ഞാൻ എന്തായാലും വാങ്ങിച്ചിട്ടേ ഇറങ്ങുള്ളൂ എന്ന് എനിക്കറിയാം. ഞാൻ അങ്ങോട്ട് കയറാനേ നിന്നില്ല. പിന്നെ അതേ കുറേ അധികം കഴിക്കാനുള്ള സാധനങ്ങളും അങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ കുറേ കമ്മലുകളുണ്ട്. ഈ കമ്മലിൻ്റെ ക്രൈസ് ഉള്ളവർക്ക് ഇവിടെ അടിപൊളിയായിരിക്കും ജിമിക്കി കമ്മൽ. എനിക്ക് അങ്ങനെ ഈ ഒരു ക്രൈസ് ഇല്ല കേട്ടോ. ഇങ്ങനെയുള്ള കമ്മലിടുന്നത് ഞാൻ ഗോൾഡിൻ്റെ കമ്മലാണ് യൂസ് ചെയ്യൽ. ഈ ഒരു കമ്മലിടുന്നവർക്കാണെങ്കിൽ നല്ല ലാഭത്തിനുണ്ടെന്ന് തോന്നുന്നു. 10 രൂപ തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമുക്ക് മാറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതായിരുന്നു, ബ്രഷായിരുന്നു. ഞാനത് ജസ്റ്റ് ഒന്ന് നോക്കി, നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇനി അങ്ങോട്ടേക്കുള്ള ടോയ്സും കാര്യങ്ങളും, പിന്നെ കുടുംബശ്രീയുടെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുടുംബശ്രീയുടെ കുറച്ച് ആഹാരം കഴിക്കുന്ന കുറച്ച് സ്റ്റോൾസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ചൊക്കെ മക്കൾക്ക് വാങ്ങിച്ച് കൊടുത്തു കേട്ടോ കഴിക്കാനായിട്ടൊക്കെ. പിന്നെ കരിമ്പിൻ ജ്യൂസ് ഞാൻ കഴിച്ചിട്ടേ ഇല്ല. എൻ്റെ വിചാരം കരിമ്പിൻ ജ്യൂസ് ഒരുപാട് മധുരമായിരിക്കും എന്നൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ മധുരമൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നാരങ്ങ വെള്ളത്തിലൊക്കെ കഴിക്കത്തില്ലേ, ആ ഒരു മധുരമൊക്കെ തന്നെയാണ് കരിമ്പിൻ ജ്യൂസിനുള്ളത്. അതുകൊണ്ട് എന്നെ കണക്ക് ആരെങ്കിലും അബദ്ധത്താൽ ഇങ്ങനെ വിചാരിച്ച് വെച്ചിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ച് കുടിച്ചോളൂ കേട്ടോ. അങ്ങനെ ഒരുപാട് മധുരമൊന്നുമില്ല. നമ്മുടെ സാധാരണ നാരങ്ങ വെള്ളത്തിലൊക്കെ ഇടുന്ന അത്ര മധുരം തന്നെയേ ഉള്ളൂ. ഇത് പുറത്താണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരുന്നു അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ മക്കൾക്ക് ഐസ്ക്രീമോ ഇതൊക്കെ കുടിച്ചു. പിന്നെ ഇവിടെ പുറത്തെ സൈഡിലായിട്ട് കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ചെടികളെല്ലാം വാങ്ങിയിട്ടേ വരത്തുള്ളായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങനെ റെൻറ്റഡ് ഹൗസിലോട്ട് വന്നതിന് ശേഷം ചെടിയുടെ ആ ഒരു ക്രൈസ് പോയി കേട്ടോ. അത് കാരണം ചെടികളൊന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇതെല്ലാം ഒന്ന് ചുറ്റിയിടുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ 1 ഇയർ കൊണ്ട് കായ്ക്കുന്ന മാവ്, പ്ലാവ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ. നമ്മൾ പലരും വിചാരിക്കുന്നത് ചിലപ്പോൾ കായ്ക്കത്തില്ല, പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കായ്ക്കത്തില്ല, അങ്ങനെയൊക്കെ ഉള്ള വിചാരമൊക്കെ ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നില്ലേ ഒരു മാവ്, അത് അങ്ങനെയുള്ളൊരു മാവാണ് കേട്ടോ. വാങ്ങിച്ച് നട്ടത് ഇതുപോലൊരു മേളയ്ക്ക് വാങ്ങിയതാണ്. പക്ഷേ അത് സൂപ്പറാണ്. ഇപ്പോഴും നല്ല രീതിയിൽ കായ്ക്കും കേട്ടോ. ഒരുപാട് കായ്ക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരും, അത്രയേ ഉള്ളൂ. നമ്മൾ ഒന്ന് കൃഷി ഓഫീസിൽ പോയി പറഞ്ഞാൽ അതിനുള്ള സൊല്യൂഷൻ അവർ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നം അത് എല്ലാത്തിലും ഉണ്ടാവുമല്ലോ. നാടൻ മാവാണെങ്കിൽ അതിനും ഉണ്ടാവുമല്ലോ. അല്ലാതെ നല്ലതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സാധാരണ കൊണ്ടുവയ്ക്കുന്നതിനെക്കാട്ടി ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നത് നല്ലതാണ്.
ഇതൊക്കെയായിരുന്നു കേട്ടോ ഈ ഒരു അക്വാ ഷോയിലെ കാഴ്ചകളെന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന കാഴ്ചകളാണ്. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കിളികളെ ആയിരുന്നു കേട്ടോ. കിളികളെ കാണുമ്പോൾ തന്നെ നമുക്ക് അവരുടെ ആ ഒരു സൗണ്ട് കേൾക്കുമല്ലോ, അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. ആ ഒരു കിളിയും ഇതിനകത്ത് നമുക്കത് പാട്ട് ഈ കിളികളുടെ മാത്രമല്ല, ഇതിൻ്റെ കൂടെ പാട്ടും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു കൊണ്ട് എന്താണ് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ വോയിസ് ആഡ് ചെയ്യാത്തത്. നല്ല രസമാണ്. ഇതിൻ്റെയൊക്കെ ഇങ്ങനെ എല്ലാത്തിൻ്റെയും കൂടി ഒരു കലപില സൗണ്ടുകൾ കേൾക്കുന്നുണ്ടായിരുന്നു ഫുള്ളായിട്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിലും ഇതിങ്ങനെ വരുന്നുണ്ടെങ്കിൽ എല്ലാവരും മസ്റ്റായിട്ടും പോയി കാണണം. നമ്മുടെ മക്കളെ കൊണ്ടുപോയി കാണിക്കണം. അവർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത നമുക്ക് അടിപൊളി ക്ലീനിങ് വീഡിയോസും ഡേ ഇൻ മൈ ലൈഫും ഒക്കെ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.